മറ്റേ സാരി കുർത്തി ഡാൻസ് കളിച്ച് ഇങ്ങനെ കാര്യമില്ല, ശില്പം കാര്യമില്ല. ചിരിക്കണം, കാര്യമില്ല. ഇതൊന്നും മറ്റേ ദിലീപും മറ്റേ സിനിമ നിൽക്കണ പോലെ ഇതൊന്നും കാര്യമില്ല. പ്രതി പോലെ മറ്റേ കാഞ്ചനെ കളിക്കണൊക്കെ ആലോചിച്ച് നോക്ക്. ചിരിക്കി ഇതൊന്ന് കണ്ണടക്കിട്ട് കണ്ണടയൊക്കെ അയക്കി ഫോണിക്കൊന്നും തോന്നുന്നില്ല. എന്ത് തോന്നുന്നിരിക്കെ ഒന്ന് നോക്കാം. മാട്രിമോണിയുടെ അമ്മ എന്നിട്ട് ചെക്കൻ കാണിച്ചൊന്നും ഓർമ്മയില്ല. നോക്ക്, അതൊക്കൊന്നും കണ്ട മറക്കി നോക്ക്. ചിരിക്കി പഴം ഷാരൂഖില്ലേ മറ്റേ കല്യാണത്തിന് ഷാരൂഖിന്റെ കല്യാണം വിജയാക്കി ഷാരൂഖിന്റെ കല്യാണത്തിന് റിസപ്ഷന് ഷാരൂഖ് ഇങ്ങനെ ഡാൻസ് നമുക്ക് കളിക്കാനൊക്കെ പറ്റില്ല. രാജസ്ഥാന്റെ കാലൊക്കെ അന്ന് മറ്റേ കുട്ടീൻ്റെ സൗണ്ട് ഉണ്ടാക്കിയില്ലേ, അത് കാലിച്ച് നോക്ക്, ഓർത്ത് നോക്ക്. അങ്ങനെ അഞ്ചിന് ഡാൻസ് കളിച്ചത് അത് ആലോചിച്ച് നോക്കി. ആദ്യം പല്ലുള്ളിലിടണ പല്ലുള്ളി പുറത്തിട്ട് എന്താ ശരി ഇങ്ങനെ മറ്റേ പഴം പോലെ ഇങ്ങനെ ഇരിക്കണേ. അങ്ങനെ ഇരിക്കാൻ പറ്റേ ചിരിക്കണം. മറ്റേ കാണിച്ചിട്ട് ഷാരൊക്കെ ആലോചിക്കി ഷാരൊക്കെ കല്യാണത്തിന് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ആലോചിക്കി മുഖം നോക്ക് ചിരിക്കി ഷാരൊക്കെ ആലോചിക്കി. എന്നെ നോക്കണ്ട, ഷാരൊക്കെ ആലോചിക്കി. കഴിഞ്ഞ ഔട്ട്